സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊച്ചിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ യോഗം ചേരുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ യോഗം ചേരും. എ ഡി ജി പി എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിലാണ് യോഗം. അതേസമയം നിവിൻ പോളിക്കെതിരായ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചിട്ടില്ലെന്നും ജി പൂങ്കുഴലി പറഞ്ഞു. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഓരോ ദിവസം ചെല്ലുംതോറും പരാതികളുടെ എണ്ണം കൂടി വരികയാണ്. അടിയന്തരമായിട്ടുള്ള ഈ യോഗം ചേരലിന്റെ അടിസ്ഥാനവും തന്നെയാണ്. ഒപ്പം ജി പൂങ്കുഴലി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇന്നലെ ഏറ്റവും ഒടുവിലായിട്ട് വന്ന നിവിൻ പോളിക്കെതിരായ കേസായിരുന്നു ഈ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചിട്ടില്ല എന്ന്. രജനി, നിലവിൽ കൊച്ചിയിൽ ഈ സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങൾ സംബന്ധിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ആരംഭിച്ചിട്ടുണ്ട്. എ ഡി ജി പി എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിലാണ് യോഗം ചേരുന്നത്. പൂങ്കുഴലി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് നിവിൻ പോളിയുടെ കേസുമായി ബന്ധപ്പെട്ട് പൂങ്കുഴലി പ്രതികരിച്ചിട്ടുള്ളത് നിലവിൽ ആ കേസ് എസ് ഐ ടിയെ ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഊന്നുകൽ പോലീസ് നിവിൻ പോളിക്കെതിരെ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തിക്കൊണ്ട് കേസെടുത്ത വിവരം പുറത്തു വന്നത്. എന്നാലും ഈ സിനിമാ മേഖലയിൽ നിരന്തരം തുടർച്ചയായിട്ട് വ്യാപകമായിട്ട് അതിക്രമങ്ങൾ സംബന്ധിച്ചുള്ള പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പ്രത്യേക സംഘം ഇതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നതും അതിന്റെ വിലയിരുത്തലുകൾ അടക്കമാണ് ഈ യോഗത്തിൽ ഇന്ന് നടക്കുന്നത്. എന്തായാലും തുടർന്നുള്ള ഈ കേസുകളുടെ നടപടിക്രമങ്ങൾ ഏത് വിധത്തിലാകണം, അന്വേഷണം ഏത് ഘട്ടത്തിലൂടെ മുന്നോട്ട് പോകണം, ഇതടക്കമുള്ള കാര്യങ്ങളാണ് യോഗത്തിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുക. മാത്രമല്ല, നിലവിൽ ഈ രഞ്ജിത്തിന്റെ കേസിലടക്കം തെളിവ് ശേഖരണം അടക്കം പുരോഗമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് അടുത്ത ഘട്ടത്തിലേക്ക് മുന്നോട്ട് പോകണം, ഇതടക്കമുള്ള കാര്യങ്ങളും ചർച്ചയിൽ വരുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ നിവിൻ പോളിക്കെതിരായിട്ടുള്ള കേസും കൂടെ വന്നിട്ടുള്ളത്. അതിൽ കൂട്ട ബലാത്സംഗം ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിട്ടുള്ളത്. ഈ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ പെൺകുട്ടിയെ, യുവതിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്, ദുബായിൽ എത്തിച്ചതിന് ശേഷം പീഡിപ്പിച്ചു എന്നുള്ളതാണ്. നിവിൻ പോളി ഇതിൽ ആറാം പ്രതിയാണ്. പക്ഷെ ഈ ഒരു വിഷയം, അല്ലെങ്കിൽ ഈ ഒരു ആരോപണം നിവിൻ പോളി ഇന്നലെ തന്നെ നിഷേധിച്ച ഒരു സാഹചര്യമുണ്ട്. ഫാബ്രിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ കെട്ടിച്ചമച്ചൊരു കേസാണ് എന്നുള്ള ഒരു വാദമാണ് നിവിൻ പോളി ഉന്നയിക്കുന്നത്. എന്നാലും ഈ കേസിന്റെ ചുമതല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എസ് ഐ ടി ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ ഊന്നുകൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണ ഘട്ടം ഇനി എത്തേണ്ടത് എസ് ഐ ടിയിലേക്കാണ്. സാധാരണഗതിയിൽ ഈ സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങൾ സംബന്ധിച്ചുള്ള പരാതികൾ മുഴുവനും അന്വേഷിക്കുന്നത് എസ് ഐ ടി ആണ്. നിവിൻ പോളിക്കെതിരായിട്ടുള്ള കേസും സ്വാഭാവികമായിട്ടും അതിലേക്ക് എത്തുക തന്നെ ചെയ്യും. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങളാണ് കൊച്ചിയിൽ നിലവിൽ ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. രജനി.